ഹരേ കൃഷ്ണ. കണ്ണൻ്റെ വനമാലയിലേക്ക് ഏവർക്കും സ്വാഗതം. മുപ്പട്ട് വെള്ളിയും വിജയ ഏകാദശിയും വിഷ്ണുപതി പുണ്യകാലവും ചേർന്നു വരുന്നത് 2026 കുംഭം 1 ഫെബ്രുവരി 13 വെള്ളിയാഴ്ച വെളുപ്പിന് 1:30 വിഷ്ണുപതി പുണ്യകാലം ആരംഭിക്കുന്നത്. സൂര്യൻ സ്ഥിരരാശികളായ ഇടവം, ചിങ്ങം, വൃശ്ചികം, കുംഭം രാശികളിലേക്ക് കടക്കുമ്പോഴാണ് വിഷ്ണുപതി പുണ്യകാലം വരുന്നത്. മുപ്പട്ട് വെള്ളി ചേർന്ന് വരുന്നത് കൊണ്ട് തന്നെ ലളിതാ സഹസ്രനാമം, ലക്ഷ്മി അഷ്ടോത്തര നാമാവലിയൊക്കെ ചെല്ലുന്നത് നല്ലതാണ്. ഏകാദശി തിഥി ആരംഭിക്കുന്നത് ഫെബ്രുവരി 12 വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12:24 മുതൽ ഫെബ്രുവരി 13 വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2:22 വരെയാണ്. സർവകാര്യ വിജയത്തിനായി എടുക്കുന്ന വിജയ ഏകാദശിക്ക് തിരുവില്വാമല ഏകാദശി എന്നും പേരുണ്ട്. വിജയ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന ഏതൊരാളും ജീവിതത്തിൽ വിജയം കൈവരിക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരനോട് പറഞ്ഞ വിജയ ഏകാദശിയുടെ വ്രത മഹാത്മ്യ കഥ എന്താണെന്നറിയണ്ടേ? ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ വനവാസകാലത്ത് സീതാദേവിയെ രാവണൻ തട്ടിക്കൊണ്ടു പോകുകയും സുഗ്രീവനുമായി സഖ്യം ചേർന്ന് വാനര സൈന്യവുമായി സീതാദേവിയെ അന്വേഷിച്ച് ശ്രീരാമസ്വാമി പുറപ്പെടുകയും ചെയ്യുന്നു. സീതാദേവിയെ രാവണൻ ലങ്കയിലേക്കാണ് തട്ടിക്കൊണ്ടുപോയതെന്ന് ഹനുമാൻ നൽകിയ വൃത്താന്ത പ്രകാരം രാവണനുമായി യുദ്ധം ചെയ്യാനായി പുറപ്പെടുകയും തുടർന്ന് ലങ്കയിലെത്താൻ ആഴമേറിയ സമുദ്രം കടക്കേണ്ടതിനാൽ വിഷമിച്ച് സമുദ്രം കടക്കാൻ മാർഗമെന്തെന്ന് ലക്ഷ്മണനോട് ശ്രീരാമസ്വാമി അന്വേഷിക്കുകയും ചെയ്യുന്നു. ലക്ഷ്മണൻ ഭഗദൽഫ്യൻ എന്ന മുനിയോട് ഉപദേശം സ്വീകരിക്കാൻ ശ്രീരാമനോട് പറയുന്നു. അപ്രകാരം മുനിയിൽ നിന്നും ഉപദേശം തേടാനായെത്തിയ ശ്രീരാമൻ മനുഷ്യനല്ല, മര്യാദാ പുരുഷോത്തമനായ അദ്ദേഹം മനുഷ്യജീവിതത്തിൽ പാലിക്കേണ്ട മര്യാദകൾ മനുഷ്യർക്ക് മനസ്സിലാക്കി കൊടുക്കാനാണ് തന്നെ കാണാൻ വന്നിരിക്കുന്നതെന്നും മനസ്സിലാക്കിയ മുനി ശ്രീരാമചന്ദ്രനോട് വിജയ ഏകാദശി അനുഷ്ഠിക്കാൻ ഉപദേശിക്കുന്നു. തുടർന്ന് രാവണനെ വധിച്ച് സീതാദേവിയുമായി അയോധ്യയിലെത്തി വിജയശ്രീ ലാളിതനായി വാണ ഭഗവാന്റെ ജീവിതം തന്നെയാണ് ഇതിന് ഉത്തമ ഉദാഹരണം. വിജയ ഏകാദശിയുടെ പാരണാ സമയം വരുന്നത് 14/2/2026 രാവിലെ 6:46 മുതൽ 9:08 വരെയാണ്. ഹരിവാസര സമയം വരുന്നത് 13/2/2026 രാവിലെ 8:30 മുതൽ രാത്രി 8:30 വരെയാണ്. വിജയ ഏകാദശി എടുക്കുന്ന ഏവരുടെയും എല്ലാ വിജയങ്ങൾക്കും ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെയും ലക്ഷ്മി ദേവിയുടെയും ശ്രീരാമചന്ദ്രൻ്റെയും അനുഗ്രഹമുണ്ടാവട്ടെ. രാധേശ്യാം.